കോവിഡ് പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും രാജ്യം അതിൽ നിന്ന് പിടിച്ചുകയറാനുള്ള മാർഗങ്ങൾ തേടുന്നു. കോവിഡ് ലോക്ക്ഡൌണിനെ തുടർന്ന് കമ്പനികളും ഓഫീസുകളും വ്യാപാരശാലകളുമെല്ലാം അടഞ്ഞുകിടന്നതും ഗൾഫിൽ നിന്ന് തൊഴിൽ നഷ്ടപ്പെട്ട പലരും നാട്ടിലേക്കെത്തിയതും തൊഴിലില്ലായ്മ വർദ്ധിപ്പിച്ചു. ഈ അവസ്ഥയിൽ നിന്ന് കരകയറുന്നതിനായി ഇന്ത്യൻ ഐടി കമ്പനികൾ വലിയ തോതിൽ നിയമനത്തിന് തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ട്. മുൻനിര കമ്പനികൾ 100,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കമ്പനികൾ പലതും ക്ലയന്റ് കമ്പനികളിൽ നിന്ന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറുന്നത് മൂലമാണ് ഐടി മേഖലയിലെ ജോലി സാധ്യത വർദ്ധിക്കുന്നത്. ചിലവ് ചുരുക്കലിന്റെ ഭാഗമായാണ് ക്ലയന്റ് കമ്പനികൾ ഔട്ട്സോഴ്സിന് പ്രാധാന്യം നൽകുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ടും ഐടി കമ്പനികൾ കൂടുതൽ പേരെ നിയമിക്കും. നിയമനങ്ങൾ വേഗത്തിലുണ്ടാകുമെന്നും റിപ്പോർട്ടുണ്ട്. നേരത്തെ റിക്രൂട്ട്മെന്റ് നടപടികൾ നിർത്തിവച്ചിരുന്ന ഈ കമ്പനികൾ ഇപ്പോൾ ആഭ്യന്തര വിപണിയിൽ വേഗത്തിൽ റിക്രൂട്ട് ചെയ്യാനാണ് തീരുമാനം. രാജ്യത്തെ ഏറ്റവും വലിയ ഐടി കമ്പനിയായ TCSന് ഈ വർഷം 40,000 പുതിയ റിക്രൂട്ട്മെന്റുകൾ നടത്താൻ കഴിയുമെന്നാണ് റിപ്പോർട്ട്. ഇൻഫോസിസ് 20,000 റിക്രൂട്ട്മെന്റുകളും HCL 15,000 നിയമനങ്ങളും നടത്തും. കോഗ്നിസന്റ് 15,000 നിയമനങ്ങൾക്കും തയ്യാറെടുക്കുന്നു. കോവിഡ് 19 സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ചില ഇടത്തരം ഐടി കമ്പനികൾ പുതിയ നിയമനങ്ങൾ നടത്തുന്നത് നിർത്തിവച്ചിരുന്നു. ഇവ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസമായി റിക്രൂട്ട്മെന്റുകൾ നടക്കാതിരുന്നത് മൂലം ഐടി കമ്പനികളുടെ വരുമാനം കുത്തനെ കുറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മെച്ചപ്പെട്ടത് മൂലമാണ് നിർത്തിവച്ചിരുന്ന റിക്രൂട്ട്മെന്റ് നടപടികൾ പുനരാരംഭിച്ചത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.